Hi friends, welcome to Competitive Exam Express. Welcome to മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോ ഏവർക്കും Video Ubagara Pradamana Ningalka Tolun the Baksham, in the Sukurtakal Kudi on the Share Chedukuka. Adupole, Namukuru Telegram channel and Competitive Exam Express under the Niana the Dio Pere, for Ningalka our channel, join Chia, Ningal Telegram in search the Competitive Exam Express on the Kaira, other Lengi Tare, description Yana the Lingu Gurthirende. Niavadim join Chia Matata work, Imogulit and the Rigan number of WhatsApp and Adelake, Ling, Chosichi, message Yavan. Okay, other than the reward. Notical PDF form, image locker, provide in under audio classical locker, Nalgandander. Poningal Kritiamai are classical attendee, Euro Parisha Ketu Megacheri Dile, one not to Boga. PSC Parisha and Rainbow Paladar and Parisha Glande. I la Parisha Kumpagara put the detail than Yana competitive exam express classical and I'll give it another. Specialize focus in the report Gadi but LDC Gana, and then go to an LGS in the classical number provide in under. Never an event upon the degree level Parisha Kum, Elatra. പരീക്ഷകൾ വരാൻവേണ്ടി പോകുന്ന LPUP പരീക്ഷകൾക്കൊക്കെ നമ്മൾ ക്ലാസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോസ് ഒക്കെ എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്നതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വുമൺ കോൺസ്റ്റബിൾ പരീക്ഷയിൽ അതായത് വുമൺ സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷയുടെ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ആ ചോദ്യങ്ങൾ എങ്ങനെ നമുക്ക് ഏറ്റവും വളരെ എളുപ്പത്തിൽ ഉത്തരങ്ങളിലേക്ക് എത്താമെന്നും Option Lude Uttara Engine Kandatam and either option eliminated the Kalayam and Okay and Namal Yuru Vidu Nokudu. Isn't okay? Yuri Parisha Kala, Inverand, CPO, Gadi Bod LDC, various LDC, either Parisha Kup, Ubagara Pradan. Karna, option which you want to Namaki, Yuru, Chutitinde, Uttara and Kandatamandi, Semika. Okay, Namakanere, Classic Pova. Namal Nokan Mediponam Parano, woman, civil police officer Parisha, Baranagarna Choding Ludiana, Yuri Parisha Galde. ഈ പരീക്ഷകളിലൂടെ തന്നെ നമുക്ക് ഒരുപാട് ഉത്തരങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും ആദ്യം തന്നെ ഇങ്ങനെയാണ് ഈ ഒരു ചോദ്യം ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വെച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റ് നിയമവിരുദ്ധം അപക്വമായത് ദാരുണമായത് അപകടകരം എന്നൊക്കെ വിശേഷിപ്പിച്ച ഭരണഘടനാ നിർമ്മാണ സഭാംഗം ആരായിരുന്നു ഭരണഘടനാ നിർമ്മാണത്തിന്റെ സഭാംഗം ആരായിരുന്നു എന്നാണ് ചോദിച്ചത് Okay, that is Jawaharlal Nehru Munnottu Vecha Lakshyaprameyathe, Tettu Niyamaviruddham, Abakkvamayathu, Dharunamayathu, Apakadakaram ennu Visheshippicha, Bharanaghadana Nirmana Sabhangam Aarayirunnu. Namukku ithile nammal kettirikkunna peru ethokkeyanu, Allaadi Krishnaswamy Ayyar kettittund, K.M. Munshi kettittund, pinne M.N. Jayakar ennathaanu nammal kelkkathe poyathu, athu Mukunda M.R. Jayakumar ennathaanu nammal kelkkathe Jayakar, nammal kelkkathirikkunna oru vaakku. Appo nammal kelkkathe oru vaakku enthu cheyyanam Option of Iricon, if I am a pinadum, is one of the deliverance Sajada, Padretum, Aptenthon, Ayan, Mugund, Ram Rabu, Jayagran, Padanian number, answer. A Ladi Christian Sami Ayer, Ella, Aduela, Kayam, and Shuella, and okay, English just Manasilakuka, Kalamakaria, and the very Lavarian Paradamakitilla, Pinemar, Jayagran, Kantatiga. Okay, any Idivadamate, Chodi Tilak very bold. Idivadamata Chodiatileku variable Cherum Body Cherkuga and Nana. Only A. B. M. Thanatunde. Fossil Ali Commission. Bashi Tatistan at the Lati Samstan Rubigam. Chattiska Dubigam. Gova Samstan Rubigam. C യും നമുക്ക് എന്താ ചെയ്യാ എലിമിനേറ്റ് ചെയ്തു കളയാൻ പറ്റും അപ്പോൾ 3 ബി വരുന്ന രണ്ടെണ്ണം ഉണ്ട് അപ്പോൾ നമ്മൾ ഇത് ഇവിടെ കണ്ടെത്തി അടുത്തത് നമുക്ക് നോക്കാം ഗോവ സംസ്ഥാന രൂപീകരണം കാരണം 1953 ലാണ് ആദ്യത്തെ സംസ്ഥാനം വരുന്നത് അടുത്തത് ഗോവയാണ് ഗോവ നമുക്കറിയാം 1987 മെയ്യിൽ ആയിരിക്കും കാരണം അതിനു മുമ്പ് 53 ൽ ഇല്ല 2000 ൽ ഛത്തീസ്ഗഡ് അപ്പോൾ അതിനു മുന്നേ വരണം 87 ൽ അപ്പോൾ നമുക്ക് കിട്ടി 4 എ കിട്ടുന്ന ഏതാണ് ഇതാ ഇവിടെ 4 എ അപ്പോൾ നമ്മുടെ ഓപ്ഷൻ 1 D 2 C ആയിരിക്കും 1 D 2 C
അപ്പൊ ആ രീതിയിൽ തന്നെ നമുക്ക് അവിടെ ആൻസർ കണ്ടെത്താൻ സാധിക്കും. കാരണം നമുക്ക് മറ്റത് അറിഞ്ഞില്ലെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ ഓപ്ഷനിലൂടെ ഉത്തരത്തിൽ എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതിന് ആൻസർ 1D, അതായത് ഫസൽ അലി കമ്മീഷൻ 1953 ഡിസംബറിൽ വന്നു. 2C, ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം 1953 ഒക്ടോബറിലാണ്. ഛത്തീസ്ഗഡ് രൂപീകരണം 2000 നവംബറിലാണ്. ഗോവ സംസ്ഥാന രൂപീകരണം 1987 മെയ് മാസത്തിലാണ്. നമുക്ക് ഇവിടെ ഉത്തരം കിട്ടിയത്. ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ എന്നതാണ്. ഇന്ത്യൻ ഭരണഘടന ഒരു ദൃഢ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് 1951 ഭരണഘടനാ ഭേദഗതി ബിൽ ആദ്യം അവതരിപ്പിക്കേണ്ടത് ലോക്സഭയിലാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ അവസാനമായി പാസാക്കിയ ഭേദഗതിയിൽ ഒപ്പുവെച്ചത് രാംനാഥ് കോവിന്ദ് ആണ്. ഇങ്ങനെ തന്നിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് ശരിയായത്? ഒന്ന്, ഇന്ത്യൻ ഭരണഘടന ഒരു ദൃഢ ഭരണഘടനയാണ്. അതായത് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഒരു റിജിഡ് ഭരണഘടനയാണെന്നാണ്, ദൃഢ ഭരണഘടന. പക്ഷെ ഇന്ത്യൻ ഭരണഘടന റിജിഡ് ആൻഡ് ഫ്ലെക്സിബിൾ ആണ്. അതായത് ദൃഢവും വഴക്കമുള്ളതുമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്, നമുക്കിവിടെ തെറ്റാണെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. ഒന്നാമത്തത് തെറ്റാണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തത് തെറ്റാണെന്ന് മനസ്സിലാകുമ്പോൾ നമുക്കിതാ ബി എന്ന ഓപ്ഷനും സി എന്ന ഓപ്ഷനും നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. ഇതവിടെ രണ്ട്, മറ്റൊന്ന് എയും ഡിയുമാണ്. ഇതിൽ നമുക്ക് കോമൺ ആയിട്ട് 2, 4 ഉണ്ട്. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഇവിടെ പറയാൻ പറ്റും 2, 4 ശരിയാണ്. 2, 4 ശരിയാണ്. കാരണം 1 തെറ്റാണെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ 2, 4 ശരിയാണ്. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് മൂന്നാമത്തെ ഭാഗം ശരിയാണോ എന്ന് മാത്രമാണ്. മൂന്നാമത്തെ ഓപ്ഷൻ ശരിയാണോ എന്ന്, അതായത് ഭരണഘടനാ ഭേദഗതി ബിൽ ആദ്യം അവതരിപ്പിക്കേണ്ടത് ലോക്സഭയിലാണ് എന്നതാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഈ സംഭവം തെറ്റാണ്. കാരണം ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിക്കേണ്ടത് ലോക്സഭയിൽ എന്നല്ല, ഇരു സഭകളിൽ ഏതെങ്കിലും ഒന്നിൽ അവതരിപ്പിക്കാം. ഇരു സഭകളിൽ വേണമെങ്കിലും ഇത് അവതരിപ്പിക്കാം, വ്യക്തമായ ഭൂരിപക്ഷം വേണമെന്നേ ഉള്ളൂ. ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭരണഘടനാ ഭേദഗതി ബിൽ ആദ്യം അവതരിപ്പിക്കേണ്ടത് എവിടെയാണ്? അത് ഇരു സഭകളിൽ വേണമെങ്കിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അവതരിപ്പിക്കാവുന്നതാണ്. അപ്പൊ എന്താണ്, ഇത് തെറ്റാണ്. അപ്പൊ 2, 4 ഇവിടെ ശരി. അപ്പൊ ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ ആണ് ഉത്തരം, 2, 4. ഇങ്ങനെ ഒരു ഉത്തരത്തിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ അറിയാമെങ്കിൽ മറ്റത് അറിയില്ല. ഭേദഗതിയിൽ അവസാനമായി ഒപ്പുവെച്ചത് രാംനാഥ് കോവിന്ദ് ആണോ, അതായത് നമ്മുടെ മുർമു ആണോ എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ അതെന്താണ്, നമുക്ക് ഈ ഒരു ഓപ്ഷൻ കണ്ട് നമുക്ക് ഉത്തരത്തിലെത്താൻ പറ്റും. പക്ഷെ ഇവിടെ ഈ ഒരു പറഞ്ഞ ഉത്തരം ശരിയാണ്. 2021 105 ഭരണഘടനാ ഭേദഗതി വരുന്നത്, അതിനുശേഷം വന്നില്ല. അതിനുശേഷം 2022 നമ്മുടെ ദ്രൗപദി മുർമു ഇന്ത്യൻ രാഷ്ട്രപതിയായി അവരോധിക്കപ്പെടുന്നത്. ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, വ്യക്തമായി നമുക്ക് അറിയില്ലെങ്കിൽ പോലും ഈ ഓപ്ഷനിലൂടെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്ത് നോക്കാം 22-ാമത്തെ ചോദ്യം. ഇന്ത്യൻ ഭരണഘടനാ വകുപ്പുകൾ ചേരുംപടി ചേർക്കുക. 1, നിയമപരമായ അവകാശമാണ് സ്വത്തവകാശം. ഭരണഘടനാ ഭേദഗതി, അവശിഷ്ടാധികാരങ്ങൾ, ഏകീകൃത സിവിൽ കോഡ്. ഇവിടെ 44-ാം വകുപ്പ്, 300-ാം A വകുപ്പ്, 368-ാം വകുപ്പ്, 248-ാം വകുപ്പ്. ഇവിടെ നമുക്ക് വളരെ വ്യക്തമായി ഒന്നോ രണ്ടോ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. കാരണം ഭരണഘടനാ ഭേദഗതി നമുക്ക് ഏവർക്കും അറിയാൻ വേണ്ടി സാധിക്കും. അതെന്താണ്? അത് സി, 368-ാം വകുപ്പാണ്. അപ്പോൾ 2C ആണെന്ന് നമുക്ക് കിട്ടി. 2C വരുന്ന എത്ര ഓപ്ഷൻ ഉണ്ടെന്ന് നോക്കാം. ഇതാ ഈ 2C ഓപ്ഷൻ വരുന്നില്ല, പിന്നെ വരുന്ന 2C D. അപ്പോൾ നമുക്ക് സിയും ബിയും അങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. പിന്നെ 2C വരുന്നത് ഓപ്ഷൻ എയും ഓപ്ഷൻ ഡിയുമാണ്. അപ്പൊ ഇതിൽ ഏതാണെന്നാണ്? ഇനി രണ്ടാമത് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും, നിയമപരമായ അവകാശമാണ്. അതായത് സ്വത്തവകാശ മൗലികാവകാശത്ത് നിന്ന് മാറ്റി എന്താണ്, സ്വത്തവകാശമായ നിയമപരമായ അവകാശമാക്കി മാറ്റിയിരുന്നു. അതേതാ? അത് 300A എന്നാണ് നമ്മൾ പഠിക്കുന്നത്. 300A എന്ന വകുപ്പിൽ ഉൾപ്പെടുത്തിയെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ 1B എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് ഉത്തരം കിട്ടി, 1B ആണ്. ഇനി ഏകീകൃത സിവിൽ കോഡ് നമുക്കറിയാം എത്രയാണ്, 44. ഇനി ഇതറിയില്ലെങ്കിൽ പോലും ഏകീകൃത സിവിൽ കോഡ് 44-ാം വകുപ്പ് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നു, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 4A ആണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ നമുക്ക് ഇതുകൂടി എന്ത് ചെയ്യുക, എലിമിനേറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമുക്ക് ഉത്തരത്തിലെത്താം, 1B ആണെന്ന് നമുക്ക് കിട്ടി. അതായത് നിയമപരമായ അവകാശമാണ് സ്വത്തവകാശം, അത് 300A ആണ്. ഭരണഘടനാ ഭേദഗതി 2C ആണ്, 368. അവശിഷ്ടാധികാരങ്ങളാണ് നമുക്ക് അറിയാത്തത്, അത് 248. ഇനി ഏകീകൃത സിവിൽ കോഡ് നമുക്കറിയാം, അത് 44-ാം വകുപ്പാണ്. ഇങ്ങനെ ഓപ്ഷനിലൂടെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കണം. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്ന വിഷയങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിൽ പെട്ടവ കണ്ടെത്തുക. ഈ കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നോക്കാം, എന്താണ് നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ക്ലാസ്സുകൾ, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്നത്. വനം കൺകറന്റ് ലിസ്റ്റിലേക്ക്, അതായത് സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മൾ പറഞ്ഞു. പിന്നെ കുടുംബാസൂത്രണം എന്താണ്, കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇത് കുടുംബാസൂത്രണവും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കിട്ടുക. പിന്നെ പൗരത്വം എന്താണ്? പൗരത്വം എന്ന് പറയുന്നത് യൂണിയൻ ലിസ്റ്റാണ് നമുക്കറിയാം. പിന്നെ ആ ആ ഒന്ന് വന്ന് പൗരത്വ യൂണിയൻ ലിസ്റ്റാണെന്ന് പറയുമ്പോൾ ഒന്ന് വന്ന് ഈ ഓപ്ഷൻ നമുക്ക് അങ്ങ് ഒഴിവാക്കാം. പോലീസ് എന്താണ്? പോലീസ് എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന ലിസ്റ്റിൽ വരുന്നതാണ്. എട്ട് മദ്യം എന്താണ്? മദ്യം സംസ്ഥാന ലിസ്റ്റിലാണ്. അപ്പൊ ഇതും അങ്ങ് ഒഴിവാക്കാം, നമുക്ക് ഓപ്ഷൻ ബിയും ഒഴിവാക്കാം. പിന്നെ വരുന്നത് വനവും കുടുംബസ്വത്തും. നാലും ആറും വരുന്ന ഓപ്ഷൻ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അത് സി ആണ്. രണ്ട് നാല് ആറ് രണ്ട് നാല് ആറ്, അതായത് വിവാഹമോചനവും വിവാഹവും ഒക്കെ വരുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. അപ്പോൾ വനം, വിവാഹമോചനം, കുടുംബാസൂത്രണം എന്നിവ വരുന്നത് എവിടെയാണ്? കൺകറന്റ് ലിസ്റ്റിലാണ്. ഓക്കെ. ലോട്ടറി എവിടെയാണ്? സംസ്ഥാന ലിസ്റ്റിലാണ്. ഓക്കെ. ഇങ്ങനെയുള്ള കാര്യങ്ങളോടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ വനം, വിവാഹമോചനം, കുടുംബാസൂത്രണം എന്നിവയാണ് ഉത്തരം. ഈ ഒരു രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് വളരെയധികം വേഗത്തിൽ എത്താൻ വേണ്ടി സാധിക്കും. അടുത്തത് 24-ാമത്തെ ചോദ്യം. ചോദ്യം കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ ചിന്തിക്കും. പക്ഷെ നമുക്ക് വായിച്ചു നോക്കുക. പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളേവ? ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് പി കെ തുങ്കൻ കമ്മിറ്റി. ഇ എം എസ് നമ്പൂതിരിപ്പാട് അശോക് മേത്ത കമ്മിറ്റിയിലെ അംഗമായിരുന്നു. ഭരണഘടനയുടെ 71-ാം ഭേദഗതി പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് 1959 October 2 രാജസ്ഥാനിലാണ്. ഈ ഒരു ഓപ്ഷൻ വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അയ്യോ ഇത് ഒന്നും അറിയത്തില്ല എന്ന് ചിന്തിച്ചു. കാരണം ഒന്നാമത്തെ അത്യാവശ്യം നന്നായി പഠിക്കുന്നവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. എല്ലാത്തൊരാൾക്ക് ഈ ഒരു ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി പി കെ തുങ്കൻ കമ്മിറ്റിയാണ്, വ്യക്തമായി അറിയില്ല. ഇ എം എസ് തമ്പൂതിരിപ്പെട്ട അശോക് മേത്ത കമ്മിറ്റിയിലെ അംഗമായിരുന്നു, വ്യക്തമായി അറിയില്ല. മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് വരിക. ഭരണഘടനയുടെ 71-ാം ഭേദഗതി പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് തെറ്റാണ് നമ്മൾ, കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട് 73-ാം ഭരണഘടനാ ഭേദഗതിയാണ്. 73-ാം ഭരണഘടനാ ഭേദഗതിയാണ് എന്ത്? പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ടത്. അപ്പോ എന്താണ്? മൂന്ന് തെറ്റാണെന്ന് നമുക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ആ മൂന്ന് വരുന്ന ഓപ്ഷൻസ് ഒക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. ഇതാ ഇവിടെ മൂന്ന് വരുന്നുണ്ട്, ഇവിടെ മൂന്ന് വരുന്നുണ്ട്, ഇവിടെ മൂന്ന് വരുന്നുണ്ട്. ഒറ്റയടിക്കുന്നതാണ് നമുക്ക് ആൻസറിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ തന്നെ ഒറ്റയ്ക്ക് ഈ ഒരൊറ്റ കാര്യം അറിഞ്ഞിരുന്നാൽ മറ്റൊന്നും അറിയണ്ട. ഈ ഒരൊറ്റ കാര്യം 73-ാം ഭേദഗതിയാണ് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെടുന്നതെന്ന് അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്ക് ഓപ്ഷനിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും ഈ ഒരു കാര്യത്തിലെത്തെ. പിന്നെ നമുക്ക് ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം വന്ന രാജസ്ഥാനിലാണ്. 1959 October 2 രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം നമുക്കറിയാം. അപ്പൊ ഇതും ശരിയാണ്. പിന്നെ ഇ എം എസ് തമ്പൂതിരി ഇവിടെ അശോക് മേത്ത കമ്മിറ്റി അംഗമായിരുന്നു. ഈ ഒരു തുങ്കം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ്. ഉത്തരം ഇവിടെ നമുക്ക് കിട്ടി, ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായി വരുന്നത്. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യാം? ഉത്തരത്തിലേക്ക് എത്തുക. ഇനി 25, ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ കാലക്രമത്തിൽ ക്രമപ്പെടുത്തുക. ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ കാലക്രമത്തിൽ ക്രമപ്പെടുത്തുക. ഇവിടെ കാലം പോയിട്ട് ഏത് വർഷമാണെന്ന് പോലും നമുക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല. പലർക്കും വരുന്ന ഒരു കാര്യമാണ് ഈ പ്രധാനമന്ത്രിമാരുടെ കാലം ഒന്നും അറിയില്ല, അടുത്താണ് നമുക്ക് നോക്കാൻ തരിക. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് കണ്ടിട്ടുണ്ട് ജവഹർലാൽ നെഹ്റു ഒക്കെ ശേഷം വന്നതാരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഇതാ ഇവർക്കൊക്കെ മുന്നേ വന്നത് നമുക്ക് ഏകദേശ ധാരണയുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രി, ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ഏറ്റവും ആദ്യം വന്നത്. അത് എത്രയാണ്? 5. അപ്പൊ 5 ആദ്യം വരുന്നത്. 5 ആദ്യം വരുന്നത് 3 ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാം? സി യെ നമുക്ക് അങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളയാം, സി എലിമിനേറ്റ് ചെയ്ത് കളയാം. രണ്ടാമത് നമുക്ക് നോക്കുക, പി വി നരസിംഹറാവു, ഇന്ദിരാഗാന്ധി, വി പി സിംഗ്, അടൽ ബിഹാരി. അപ്പൊ ലാൽ ബഹദൂർ ശാസ്ത്രി 1964 കാലഘട്ടത്തിലാണ് വന്നത്. അതിനുശേഷം 1966 മുതൽ 77 വരെ അധികാരത്തിൽ വരുന്ന ആരാണ്? ആ ഒരു അടിയന്തരാവസ്ഥയുടെ സമയത്തൊക്കെ ആരാണ് ചിന്തിക്കുക? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധി. അപ്പൊ രണ്ടാമത് ഇന്ദിരാഗാന്ധി വരുന്നുണ്ട്. അപ്പൊ 5-1 എന്ന് വരുന്ന ഓപ്ഷൻ നോക്കുക. ഇവിടെ തന്നെ നമുക്ക് ഈ ഓപ്ഷനിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. 5-1. അതിനുശേഷം വരുന്നത് ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിക്ക് ശേഷം വരുന്നതാണ് ആര് വരും? രാജീവ് ഗാന്ധിക്ക് ശേഷം വി പി സിംഗ് വരും. വി പി സിംഗ് വരും. വി പി സിംഗിന് ശേഷമാണ് പി വി നരസിംഹറാവു. പി വി നരസിംഹറാവു വരുന്നത്. പി വി നരസിംഹ റാവു വരുന്നത്. അതിനുശേഷമാണ് ആര് വരുന്നത്? വാജ്പേയി വരുന്നത്. വാജ്പേയി. ഇങ്ങനെയാണ് അതിന്റെ ക്രമം. 1, 2, 3, 4, 5, 6 എന്ന് പറയുന്ന ക്രമം ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ആദ്യത്തെ രണ്ട് ഉത്തരം അറിഞ്ഞാൽ തന്നെ നമുക്ക് ഓപ്ഷനിൽ എത്താൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഈ കൂട്ടത്തിൽ ഏറ്റവും അവസാനമായി വരുന്ന ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ഏറ്റവും ആദ്യം, സോറി, വാജ്പേയി ആണ്. ഏറ്റവും ആദ്യം ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് നമുക്ക് കിട്ടും. അപ്പൊ ഏറ്റവും ആദ്യം ലാൽ ബഹദൂർ ശാസ്ത്രി, 5, നമ്മൾ സി എലിമിനേറ്റ് ചെയ്തു. പിന്നെ ഏറ്റവും അവസാനം അടൽ ബിഹാരി വാജ്പേയി.
അടൽ ബിഹാരി വാജ്പേയ് ഏറ്റവും അവസാനമാണ് നാല്. ആ നാല് വരുന്ന ഏതാണെന്ന് കണ്ടെത്തിയാലും നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. ഇവിടെ ഒന്നാണ്, എല്ല ഇത് പിന്നെ ആറാണ്, അല്ല ഈ നാലിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നമുക്ക് ഓപ്ഷനിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇനി അടുത്തത്, ഇത് നമുക്ക് ഓപ്ഷനിലൂടെ അല്ല, ഇതൊരു കറണ്ട് അഫയേഴ്സ് ആണ്. പക്ഷെ ഇവിടെ ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ത്യയുടെ 10-ാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന തിരുനെല്ലായി നാരായണയ്യർ ശേഷൻ അന്തരിച്ചതാണ്. ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞ ടി എൻ ശേഷൻ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാൻ വേണ്ടി സാധിക്കും. ഈ തിരുനെല്ലായി നാരായണയ്യർ ശേഷൻ എന്ന് പറയുമ്പോഴാണ് പലർക്കും അറിയാത്തത്. അപ്പൊ ഇന്ത്യയുടെ 10-ാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന വ്യക്തിയാണ് ആര്? ടി എൻ ശേഷൻ. അത് വ്യക്തമായി മനസ്സിലാക്കുക. 1990-കളിലാണ് നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ആര്? ടി എൻ ശേഷൻ വരുന്നത്. ടി എൻ ശേഷന്റെ ആ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന കാലഘട്ടം എന്നത് സംഭവ ബഹുലമായിരുന്ന കാലഘട്ടമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം 1989-ലാണ് ക്യാബിനറ്റ് സെക്രട്ടറി പദവിയിൽ അദ്ദേഹം വിരമിച്ച ശേഷം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേൽക്കുന്നത്. അതുവരെ ഒരാൾ മാത്രമായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം. അപ്പൊ ശേഷന്റെ സമയത്ത് ശേഷൻ വളരെ പ്രധാനപ്പെട്ട മന്ത്രിമാരടക്കമുള്ളവർക്ക് പണി കൊടുത്തത് കൊണ്ട് എന്തായി, ആ കാലഘട്ടം മുതലാണ് എന്ത് 2 ഇലക്ഷൻ കമ്മീഷണർമാരെ കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറിലേക്ക് നിയമിച്ചിരിക്കുന്നത്. അല്ലെ, അതൊക്കെ സംഭവപൂലമായി നമുക്ക് ഇലക്ഷൻ കമ്മീഷണറുമായി ബന്ധപ്പെട്ട ക്ലാസ് ഇനി എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ശേഷനുമായി ബന്ധപ്പെട്ട കാര്യം പറയാം. ഇവിടെ ചോദിച്ചത് ശേഷൻ അന്തരിച്ചത് എന്നാണെന്നാണ്. ഇതൊരു കറണ്ട് അഫയേഴ്സ് ആണ്. ശരിയായ ഉത്തരം 2019 നവംബർ 10-നാണ്. 2019 നവംബർ 10-നാണ് ടി എൻ ശേഷൻ അന്തരിച്ചിരുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുമായി ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് ഈ കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിൽ പറഞ്ഞു. അടുത്തത് വളരെ പ്രധാനപ്പെട്ട, പലർക്കും തെറ്റിപ്പോകുന്ന ഒരു ചോദ്യം കൂടി ആയിരിക്കും. താഴെ തന്നിരിക്കുന്നവരിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടില്ലാത്തതാരാണ്? കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടില്ലാത്തത് TM ജേക്കബ്, ശിവൻകുട്ടി, PJ ജോസഫ്, നാലകത്ത് സൂപി, C അച്യുത മേനോൻ. ഇതിൽ നമുക്ക് കുറച്ചു പേരേക്ക് അറിയാൻ പറ്റും. ആരെ? ശിവൻകുട്ടി അറിയാം, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. നാലകത്ത് സൂപി വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടുണ്ട് നമുക്കറിയാം, അതുകൊണ്ട് രണ്ടാം നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. TM ജേക്കബ് വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടുണ്ട്. പിന്നെ PJ ജോസഫും എന്താണ്? വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ആകാത്തത് C അച്യുത മേനോനാണ്. അദ്ദേഹം CM ചീഫ് മിനിസ്റ്റർ ആണ് ആയിരുന്നത്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി ആയിട്ടില്ല, അദ്ദേഹം CM ആണ്, ചീഫ് മിനിസ്റ്റർ ആണെന്ന് മനസ്സിലാക്കാം. വിദ്യാഭ്യാസ മന്ത്രിമാരെ കുറിച്ച് അത്യാവശ്യം ബോധം നമുക്ക് ഉണ്ടാകും. MA ബേബി ഒക്കെ വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ ഇത് പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ ഇത് ഉത്തരം 4 ആണ്. അതായത് അച്യുത മേനോനാണ് വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടില്ലാത്ത വ്യക്തി. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, 30-ാമത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കുകയും ഒരു പുനഃസംഘടനാ നിയമം പാസാക്കി ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ 2 കേന്ദ്രഭരണ പ്രദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നതെന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 2019 ഒക്ടോബർ 31-നാണ്. 2019 ഒക്ടോബർ 30, ഇതും ഒരു കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളുമായി ബന്ധപ്പെട്ട് വരുന്നത് കൊണ്ട് മാത്രം ഇവിടെ പറഞ്ഞു. 2019 ഒക്ടോബർ 31-നാണ് എന്ത് കാശ്മീർ, ലഡാക്ക് എന്നീ 2 കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ എന്തിയുടെ പ്രാബല്യത്തിൽ വന്നത്. ഒരുപാട് പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്. വളരെ പ്രാധാന്യത്തോടെ ഈ ഒരു കാര്യം മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, അപ്പം ഇത്രയുമാണ് നമുക്ക് നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായി വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൽ നിന്ന് 8-9 മാർക്കോളം നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം ഓപ്ഷനിലൂടെ തന്നെ മുന്നോട്ട് പോകും. ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം നമുക്ക് അറിഞ്ഞിരുന്നാൽ മതി. ഇത്തരത്തിൽ വളരെ രസകരമായിട്ട് എന്താണ് നമുക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ചാനലിൻ്റെയാണ് വീഡിയോസ് വ്യക്തമായി കാണുക, ഒന്നോ രണ്ടോ തവണ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്ന് 100% ഉറപ്പോടെ ഗ്യാരണ്ടിയോടെ ഞങ്ങൾ പറയുന്നു. നിങ്ങൾ ഈ ഒന്നോ രണ്ടോ തവണ ഇത് കണ്ടാൽ മാത്രം മതി. നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് ഓർമ്മിച്ചിരിക്കാനുള്ള ചെറിയ ഒരു രീതിയിലുള്ള കഴിവ്, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ ഏറ്റവും എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് ഈ ഒരു ചാനൽ നമ്മൾ 100% ഉറപ്പ് നിങ്ങൾക്ക് തരികയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ വളരെ രസകരമായ, അല്ലെങ്കിൽ വളരെ തന്ത്രപരമായ രീതിയിലുള്ള ക്ലാസ്സുകളും ഏറ്റവും മികച്ച ആധികാരികമായ ക്ലാസ്സുകളും ഒക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ലഭ്യമാക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരിക്കുക, നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൂടി ഒന്ന് അംഗമായിട്ട് അതിലിടുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, വ്യക്തമായി പഠിക്കുക, ഏറ്റവും ആദ്യം തന്നെ പരീക്ഷ പാസ്സാവുക, സർക്കാർ ജോലി എന്ന സ്വപ്നതുല്യമായ ഉദ്യോഗത്തിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്.